ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമുക്ക് കല്ലുമ്മക്കായ നിറച്ചത് ഉണ്ടാക്കാം. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. നമ്മൾ ഇതെങ്ങനെയാണ് വീട്ടിൽ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഇതിന് വേണ്ടി ഞാൻ 3/4 കിലോ അരി, അത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചോറ് വെക്കുന്ന അരിയാണ്. ഇത് വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. 1 കപ്പ് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് തേങ്ങയാണ്. എന്നാൽ നമുക്ക് കല്ലുമ്മക്കായ ക്ലീൻ ചെയ്യാൻ തുടങ്ങാം. ഇത് ചെറിയ കല്ലുമ്മക്കായയാണ്, കടുക്ക എന്നും ഇതിനെ പറയും. ഇത് ഏകദേശം 80 എണ്ണത്തോളം ഉണ്ട്. നമ്മൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. ഇതിൽ കണ്ടോ, ഇതുപോലെ പറ്റി പിടിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, ഒരു മുടി പോലെ. അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മാറ്റണം. ഈ കല്ലുമ്മക്കായ എല്ലാം ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. സാധാരണ നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് ആണ് ഇത് വേഗം കുക്ക് ചെയ്യാറ്. പക്ഷേ ഇത് ഒന്നും തുറക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കാം എന്ന് വിചാരിച്ചു. ഇതിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിരുന്ന സാധനങ്ങളെല്ലാം കളഞ്ഞിട്ട് നമ്മളിത് കുക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പം ഞാനിത് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇതിൽ നിന്നും വെള്ളം ഇറങ്ങും. ഇത് കണ്ടോളൂ, ഇതുപോലെ തന്നെ ഇത് പതഞ്ഞ് വരും. അത് ഇതിൻ്റെ വായ തുറക്കുകയും ചെയ്യും ആ സമയം. അപ്പോൾ ഇത് കണ്ടോളൂ, ഇതിൻ്റെ വായയെല്ലാം തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മൂറി വന്ന വെള്ളം ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അരി അരച്ചിട്ട് ഇതിൽ നിറക്കണം. അപ്പോൾ ഇതാ ഓപ്പൺ ചെയ്തപ്പോഴുള്ള രൂപമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന അരി നമ്മൾ അരക്കാൻ പോവുകയാണ്. അരി കുതിർത്തതിന് ശേഷം വെള്ളം വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് അരിയും തേങ്ങയും ചെറിയ ഉള്ളിയും ഒരു 2 ടേബിൾ സ്പൂൺ ജീരകവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അരച്ച് കിട്ടിയ മാവ് ഇതാണ്. ഒരുപാട് വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കാൻ പാടില്ല. കല്ലുമ്മക്കായയുടെ ഷെല്ലിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന മാവ് ചേർത്ത് ഫില്ല് ചെയ്ത് അടച്ച് വെക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ മാവ് ഷെല്ലിലേക്ക് നിറക്കാം. ഇതുപോലെ ഓരോ ഷെല്ലും എടുത്ത് അതിലേക്ക് ഈ മാവ് നല്ല ടൈറ്റാക്കി വെക്കണം. ഈ ഫില്ല് ചെയ്ത് വെച്ചതെല്ലാം നമ്മൾ ആവിയിൽ കുക്ക് ചെയ്തെടുക്കുകയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഓരോന്നോരോന്നായി ആവി ചെമ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അടുപ്പിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തിളച്ച വെള്ളത്തിൻ്റെ മേലോട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 20 മിനിറ്റിന് ശേഷം ഇതാ ഇങ്ങനെയാണ് കിട്ടുക നമുക്ക്. ഇതെല്ലാം ഈ മാവെല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അതുപോലെ കല്ലുമ്മക്കായയിലെ ഇറച്ചിയും നന്നായി കുക്കായിട്ടുണ്ടാകും. ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്നും ഓരോന്നും അടർത്തി മാറ്റണം. ഓരോന്നും ഷെല്ലിൽ നിന്നും അടർത്തി മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനു വേണ്ടി ഉള്ള മസാലക്കൂട്ട് റെഡിയാക്കുകയാണ്. 2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം എന്നിവ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലക്കൂട്ട് ഒരുപാട് ലൂസാക്കേണ്ട ആവശ്യമില്ല. ഓരോ
കല്ലുമ്മക്കായ നിറച്ചതും ഈ ഷെല്ലിൽ നിന്നും അടർത്തിയെടുത്തതിന് ശേഷം ഈ മസാലക്കൂട്ടിലൊന്ന് മുക്കി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്താൽ മതി. ഇനി ഇതെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഈസി പരിപാടിയാണ്. ഈ മസാലക്കൂട്ടിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യാം, എന്നിട്ട് നേരെ എണ്ണയിലേക്ക് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത് രാത്രിയാണ്, അതുകൊണ്ടാണ് കുറച്ച് ക്ലിയർ കുറവ്. ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും, എരിവും ഉപ്പും ഒക്കെ നന്നായിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴുള്ള രൂപം. ഇത് നമുക്ക് ഷെല്ലോട് കൂടി തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ബീച്ച് സൈഡിലൊക്കെ കിട്ടാറ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് കല്ലുമ്മക്കായ നിറച്ചത് ഷെല്ലിൽ നിന്നും അടർത്തിയെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തിട്ടാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. പിന്നെ ഇത് നമ്മൾ സെർവ് ചെയ്യുന്നത് ആ ഷെല്ലിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. താങ്ക്